അപ്പോൾ ഇതേ നമ്മൾ സ്പോട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ കടത്ത് കയറി നമുക്ക് അപ്പുറത്ത് ചാടണം. അപ്പോൾ ഇതേ കടത്ത് കയറി നമ്മൾ അപ്പുറത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ലൂർ കാസ്റ്റിംഗ് ആണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാൻ പറ്റത്തില്ല. എന്താകും, മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റും. അപ്പോൾ ഇതേ നമുക്ക് അപ്പുറത്ത് പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ കടത്ത് കയറി കേട്ടോ. നമ്മൾ ഇനി അപ്പുറത്ത് സ്പോട്ടിലോട്ട് പോവാം. Fish on, guys, fish on. Jermin. അപ്പോൾ നമുക്കൊരു ചെറുമീൻ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു സ്ട്രൈക്ക് കിട്ടി. നല്ല അടിപൊളി സ്ട്രൈക്ക് ആയിരുന്നു. ഈ ഒരു സ്പോട്ടിൽ തന്നെ നമുക്ക് ആദ്യം ഒരു സ്ട്രൈക്ക് കിട്ടി. പക്ഷെ അത് ഹുക്കപ്പായി പോകുന്നില്ല. അപ്പോൾ അടുത്ത് നമ്മുടെ ലൂക്കാനയുടെ മുള്ളർ ഫ്രോഗയിൽ അടിച്ചേക്കുന്നത് കേട്ടോ. ലൂക്കാനയുടെ മുള്ളർ ഫ്രോഗ് ഇതുണ്ട്. ഈ ഒരു കളർ കോമ്പിനേഷനാണ്. പിന്നെ ഇതിൻ്റെ ഹുക്കപ്പ് ഉണ്ടോ, മീനിൻ്റെ ഹുക്കപ്പ് കണ്ട് ഇത് ഹുക്ക് കയറിയേക്കുന്നുണ്ടോ. മേൽത്തുണ്ടിന് 2 ഹുക്കും കയറി. നല്ല രീതിയിൽ പരിക്കുണ്ട്. ഉണ്ടോ, പിന്നെ മേൽത്താടി തുളഞ്ഞ് ഹുക്ക് വന്നു. അതുകൊണ്ട് നമ്മൾ ഞാൻ റിലീസ് ചെയ്യുന്നില്ല, ഇതിനെടുത്തേക്കുവാ. അപ്പോൾ അതേ മീനെ മാറ്റിയിട്ടെ നമുക്ക് ബാക്കിയും കൂടെ കാസ്റ്റ് ചെയ്യാം. മീൻ അടിക്കുന്നുണ്ട്, മീൻ കയറും. വെള്ളത്തിലിടാൻ പറ്റണം, മാക്സിമം വെള്ളത്തിലിടാം. നമ്മളിനിപ്പോൾ വൈകുന്നേരം തിരിച്ച് കയറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മീനെ അതുപോലെ നമുക്ക് ജീവനോടെ സൂക്ഷിക്കാൻ വെള്ളത്തിൽ എന്തെങ്കിലും ഇട്ട് കൊല്ലിക്കാത്ത എന്തെങ്കിലും ഇട്ട് നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു മീൻ അടിച്ചു കേട്ടോ. പക്ഷെ നമുക്ക് മീൻ കയറ്റുന്ന വീഡിയോ കിട്ടിയില്ല, നമ്മുടെ ക്യാമറ ഓഫായി പോയി. എന്തായാലും നമുക്ക് മീൻ കരയിൽ കയറിയതുകൊണ്ട് നമ്മുടെ ലൂക്കാനയുടെ മുള്ളർ ഫ്രോഗയിലാണ് അടിച്ചേക്കുന്നത്. കഴിഞ്ഞ നമുക്ക് ഇത് തൊട്ട് മുമ്പ് ഒരു മീൻ കയറിയിരുന്നു. ആ മീൻ അടിച്ചതേ സെയിം ഫ്രോഗിൽ തന്നെ. നല്ല സൈസ് ചെറുമീൻ, നല്ല ഫിന്നൊക്കെ ഉണ്ടോ, വിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ, നല്ല അടിപൊളി. നല്ല എന്റെ പോലെ നല്ല കിടുക്കാച്ചി ഫൈറ്റ് ആയിരുന്നു കേട്ടോ. നമുക്കത് വീഡിയോ കിട്ടിയില്ല. നല്ല അടിപൊളി ഫൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി ഫൈറ്റ്. ചെറുമീൻ നല്ലൊരു ഇരുണ്ട കളറുണ്ട് കേട്ടോ, നല്ല ബ്ലാക്ക് കളറ്. പിന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല ഓറഞ്ച് കളറും എല്ലാ കളറും നമുക്ക് എടുത്തറിയാൻ പറ്റുന്നത്. നല്ല അടിപൊളി ഒരു ചെറുമീൻ. സ്ട്രൈക്ക് എന്ന് പറയാൻ വേണ്ടി വലിയ കാര്യമായിട്ട് വലിയ ചലക്കൽ സ്ട്രൈക്കൊന്നും ഇല്ലായിരുന്നു. നൈസായിട്ടൊന്ന് ഇതെടുക്കുമായിരുന്നു ഒരു. അതുകൊണ്ട് നമുക്ക് ആ ക്യാമറ കടലിൽ ഓഫായി പോയതുകൊണ്ട് നമുക്ക് ആ വീഡിയോ ഒന്നും കറക്റ്റ് കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ മീനിന്റെ വായിൽ ഹുക്ക് കയറിയേക്കുന്നത് ഒരു ഹുക്ക് താഴ്ചുണ്ടിൽ, ഒരു താടിയുടെ കീഴ്, ഒരു ഹുക്ക് മേൽചുണ്ടിനുമാണ് കയറിയേക്കുന്നത്. എന്നാലും നല്ല ആ പട ഹുക്കപ്പായിരുന്നു കേട്ടോ. നമുക്കിത് ഹുക്ക് റിമൂവ് ചെയ്യാം. കിടക്കാട്ടി ഹുക്കപ്പാ കൊടുക്കുക. ഇത് നമ്മുടെ ഫ്രോഗാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഫ്രോഗിന്റെ 2 ഫ്രോഗിന്റെ സൈഡിലും തുളഞ്ഞാണ് ഹുക്കപ്പായത്. കണ്ടോ ഫ്രോഗിന്റെ ഇതുണ്ട്, ഇവിടെ തുളഞ്ഞ് കയറി 2 സൈഡിലും തുളഞ്ഞ് കയറിയാണ് ഹുക്കപ്പായത്. എന്തായാലും നല്ല അടിപൊളി ഫൈറ്റ് ആയിരുന്നു കേട്ടോ. Fish on, guys, fish on. Oh, guys, Jermin, guys, Jermin. Oh, guys.
അപ്പോൾ ഇതേ ഗായ്സ് നമുക്ക് രാവിലെ അടിച്ചേക്കുന്ന ഒരു കിണ്ണം ചെറുമീൻ. ഓ നമ്മളിപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ ഫുൾ വെള്ളത്തിലാണ്, നമ്മളെ ചുറ്റും വെള്ളമാണ്. അപ്പോൾ നമുക്ക് അടിച്ചതൊരു കിണ്ണം ചെറുമീൻ. അല്ല 1 കിലോ സൈസ് വരുന്ന ചെറുമീനാട്ടോ. ഹാ രാവിലെ നല്ല കളർഫുള്ളായിട്ടൊരു ചെറുമീൻ അടിച്ചിട്ടുണ്ട്. നമ്മൾ നാടന് വേണ്ടി ട്രൈ ചെയ്ത് വന്നതാണ്. ആ സാധാരണ നമുക്ക് നാടൻ അടിക്കാറ്. പിന്നെ പതിവില്ലാതെ നമുക്കൊരു കിണ്ണം ചെറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. സ്ട്രൈക്കൊക്കെ നല്ല അടിപൊളി സാധനമായിരുന്നു. ഫോളോ ചെയ്ത് വന്ന് പുറകെ നല്ല കിണ്ണ അടിയായിരുന്നു കേട്ടോ. നല്ല പിന്നൊക്കെ നല്ല വിരിഞ്ഞ് നിൽക്കുന്നു സൈസ് ചെറുമീൻ. പിന്നെ ഫ്രോഗിൻ്റെ ഹുക്കപ്പ് ഉണ്ടോ, ഫ്രോഗിൻ്റെ ഉള്ളിലാണ്. ഫ്രോഗ് നമ്മൾ ഇന്നലെ മേടിച്ചൊരു ഫ്രോഗാണ്, സാധാരണ ലോക്കൽ ഫ്രോഗാണ്. നല്ല കിണ്ണ ഹുക്കപ്പാണ്. നമുക്ക് എന്തായാലും പിന്നെ മാറ്റിയിടണം, മീനെ മാറ്റിയിടണം. Fish on guys. ചെറുമീൻ. അപ്പോൾ നമുക്കൊരു അടുത്തൊരു ചെറുമീൻ അടിച്ചിട്ടുണ്ട്. ലൂക്കാനയുടെ ചീറ്റോ ഫ്രോഗ് കേട്ടോ. നമുക്ക് നേരത്തെ കിട്ടിയത് അതേ സെയിം സൈസ് സാധനമാണ്. അടിപൊളി ഒരു ചെറുമീൻ. പിടിച്ചോടാ.